Welcome to Woodlook CNC. Please subscribe our channel and also press the bell icon. Woodlook CNC യുടെ 34-ാമത് ട്യൂട്ടോറിയൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു കട്ടിൽ ഡിസൈൻ എങ്ങനെ ചെയ്യാം എന്നതിനെക്കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. സ്ക്രീനിൽ കാണുന്ന ഈ കട്ടിൽ ഡിസൈൻ്റെ 2D വരച്ചിട്ടുണ്ട്. അത് എങ്ങനെ 3D ആക്കാം എന്ന് നമുക്ക് നോക്കാം. ആദ്യം ഈ ഭാഗത്തുള്ള ഈ ഡിസൈൻ എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. ഇതിനു ചുറ്റും ഒരു റെക്റ്റാംഗിൾ വരയ്ക്കാം. ഏഴ് മില്ലി കൊടുത്ത് നമുക്ക് ആഡ് ചെയ്യാം. ഇനി നടുക്കുള്ള ഈ ഡിസൈൻ നമുക്ക് ഷേപ്പ് എഡിറ്റർ കൊടുത്ത് മെർജ് ഹൈറ്റ് കൊടുക്കാം. ഇത് നമുക്ക് റിലീഫായി സേവ് ചെയ്യാം. ഇനി 0 റെസ്റ്റ് കൊടുക്കാം. റിലീഫ് പേസ്റ്റ് കൊടുക്കാം നമുക്ക്. ഇനി ഈ ലൈൻ സെലക്ട് ചെയ്ത് ഷേപ്പ് എഡിറ്റർ കൊടുത്ത് 0 റെസ്റ്റ് കൊടുക്കാം. ഇത് നമുക്ക് റിലീഫായി സേവ് ചെയ്യാം. റീസെറ്റ് റിലീഫ് കൊടുക്കാം. ഇത് 3 എണ്ണം സെലക്ട് ചെയ്ത് ഷേപ്പ് എഡിറ്റർ കൊടുക്കാം. മെർജ് ഹൈറ്റ്, ഇതിൻ്റെ അധികമുള്ള ഭാഗം നമുക്ക് കട്ട് ചെയ്ത് കളയാം. 0. ഇത് നമുക്ക് റിലീഫായി സേവ് ചെയ്യാം. റീസെറ്റ് റിലീഫ് കൊടുക്കാം. ഈ ലൈൻ സെലക്ട് ചെയ്ത് ക്യൂറയിൽ സീപ്പ് കൊടുക്കാം. ആഡ് ക്രോസ് സെക്ഷൻ കൊടുത്ത് കാൽക്കുലേറ്റ് കൊടുക്കാം. സീറോ കൊടുക്കാം. ഇതിൻ്റെ ഈ ഭാഗം സ്മൂത്തായി കിട്ടുന്നതിന് വേണ്ടി കട്ടിംഗ് കൊടുക്കാം. സ്മൂത്ത് ഇതും റിലീഫായി സേവ് ചെയ്യാം. റീസെറ്റ് റിലീഫ് കൊടുക്കാം. ഇതിലുള്ള ഈ ഔട്ട്ലൈൻ സെലക്ട് ചെയ്ത് ആഡ് കൊടുക്കാം. ഇതിലുള്ള ഈ ഇന്നർ ലൈൻ സെലക്ട് ചെയ്ത് നമുക്ക് മൈനസിലേക്ക് ആഡ് ചെയ്യാം. ഈ ലൈൻ സെലക്ട് ചെയ്ത് മെർജ് ഹൈറ്റ് കൊടുക്കാം. ഇത് നമുക്ക് റിലീഫായി സേവ് ചെയ്യാം. റീസെറ്റ് റിലീഫ് കൊടുക്കാം. ഈ ലൈൻ സെലക്ട് ചെയ്ത്
ഷേപ്പ് എഡിറ്റർ കൊടുത്ത് ആഡ് കൊടുക്കാം. ഇതിനുള്ളിലുള്ള ഈ രണ്ട് ലൈൻ സെലക്ട് ചെയ്ത് ആഡ് കൊടുക്കാം. ഈ ലൈൻ സെലക്ട് ചെയ്ത് നമുക്ക് ആഡ് കൊടുക്കാം, അല്ലെങ്കിൽ മെർജ് ഹൈറ്റ് കൊടുക്കാം. ഇത് നമുക്ക് റിലീഫായി സേവ് ചെയ്യാം. റീസെറ്റ് റിലീഫ് കൊടുക്കാം.